ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജി എ ഗുരു മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഓഗസ്റ്റ് 1-2 തീയതികളിലെ കറണ്ട് അഫെയർസാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. വിച്ച് കൺട്രി ടേക്സ് ഓവർ UNSA പ്രസിഡൻസി ഫോർ ഓഗസ്റ്റ് 2021? ഓപ്ഷൻ എ ചൈന, ഓപ്ഷൻ ബി ഇന്ത്യ, ഓപ്ഷൻ സി ശ്രീലങ്ക ആൻഡ് ഓപ്ഷൻ ഡി ബംഗ്ലാദേശ്. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ഇന്ത്യ. 2021 ഓഗസ്റ്റിലെ യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ പ്രസിഡൻസി ചുമതല ഇന്ത്യ ഏറ്റെടുത്തു. ഫ്രാൻസിൽ നിന്നാണ് ഇന്ത്യ ഇത് ഏറ്റെടുത്തത്. UNSA ഒരു നോൺ പെർമനൻ്റ് മെമ്പർ എന്ന നിലയിൽ 2021-22 കാലഘട്ടത്തിൽ ഇന്ത്യ ആദ്യമായിട്ടാണ് ഈ ചുമതല ഏറ്റെടുക്കുന്നത്. അതേപോലെ തന്നെ UNSA അധ്യക്ഷത വഹിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. UNSA ഹെഡ്ക്വാർട്ടേഴ്സ് USലെ ന്യൂയോർക്കിലാണ്. യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ ഫൗണ്ട് ചെയ്തത് 1945 October 24. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വേൾഡ് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക് ഈസ് സെലിബ്രേറ്റഡ് ഓൺ - ഓപ്ഷൻ എ August 1-7, ഓപ്ഷൻ ബി August 2-8, ഓപ്ഷൻ സി August 3-9 ആൻഡ് ഓപ്ഷൻ ഡി August 4-10. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ August 1-7. 2021 തീം എന്ന് പറയുന്നത് പ്രൊട്ടക്ട് ബ്രസ്റ്റ് ഫീഡിംഗ് എ ഷെയർഡ് റെസ്പോൺസിബിലിറ്റി എന്നതാണ്. വേൾഡ് അലയൻസ് ഫോർ ബ്രസ്റ്റ് ഫീഡിങ്ങും WHO യുനിസെഫോട് ചേർന്നാണ് ഈ ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. വേൾഡ് അലയൻസ് ഫോർ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് മലേഷ്യയിലെ പെനാങ്ങിലാണ്. ഇതിൻ്റെ ഫൗണ്ടർ അൻവർ ഫസലാണ്. ഇത് ഫൗണ്ട് ചെയ്തത് 1991 February 14. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹു ഗോട്ട് ലോക്മാന്യ തിലക് നാഷണൽ അവാർഡ്? ഓപ്ഷൻ എ രമേശ് നായർ, ഓപ്ഷൻ ബി നസീർ കമൽ, ഓപ്ഷൻ സി സി വിജയകുമാർ ആൻഡ് ഓപ്ഷൻ ഡി സൈറസ് പൂനാവാല. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി സൈറസ് പൂനാവാല. പൂനെ ബേസ്ഡ് വാക്സിൻ മേക്കറായ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ചെയർമാനാണ് ഇദ്ദേഹം. കോവിഷീൽഡ് വാക്സിൻ്റെ മാനുഫാക്ചറിങ്ങിലുള്ള അദ്ദേഹത്തിൻ്റെ വർക്കിന് വേണ്ടിയാണ് ഈ പുരസ്കാരം ഇദ്ദേഹത്തിന് നൽകിയത്. ക്യാഷ് പ്രൈസ് 1 lakh ഒരു മൊമെൻറ്റോ ആണ് ഈ അവാർഡിൽ കിട്ടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹു ടേക്സ് ചാർജ് ആസ് വൈസ് ചീഫ് ഓഫ് ദ നേവൽ സ്റ്റാഫ്? ഓപ്ഷൻ എ SN ഗോർമാഡെ, ഓപ്ഷൻ ബി G അശോക് കുമാർ, ഓപ്ഷൻ സി BK സിൻഹ ആൻഡ് ഓപ്ഷൻ ഡി നസീർ കമൽ. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ SN ഗോർമാദെ. G അശോക് കുമാറിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷമാണ് SN ഗോർമാദയെ നേവൽ സ്റ്റാഫിൻ്റെ ചീഫായി അപ്പോയിൻറ്റ് ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ ടോക്കിയോ ഒളിമ്പിക്സ് വുമൻസ് ബാഡ്മിൻ്റൺ PV സിന്ധു ഡിഫീറ്റഡ് ഹോം? ഓപ്ഷൻ എ ഹീബിങ്ജിയാവോ, ഓപ്ഷൻ ബി ചെൻ യു ഫെയ് ആൻഡ് ഓപ്ഷൻ സി തായ് സുയിങ് ആൻഡ് ഓപ്ഷൻ ഡി ഷാങ് നിങ്. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ ഹീബിങ്ജിയാവോ. ചൈനയുടെ ഹീബിങ്ജിയാവോനെ ഡിഫീറ്റ് ചെയ്തുകൊണ്ടാണ് PV സിന്ധു ബ്രോൺസ് നേടിയത്. ഗോൾഡ് ലഭിച്ചത് ചൈനയുടെ തന്നെ ചെൻ യു ഫെയ്ക്കും സിൽവർ ലഭിച്ചത് തായ് സ്യു ഇങ്ങിനുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹു ഈസ് ദ വിന്നർ ഓഫ് ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സ് 2021? ഓപ്ഷൻ എ സെബാസ്റ്റ്യൻ വെട്ടൽ, ഓപ്ഷൻ ബി ലൂയിസ് ഹാമിൽട്ടൺ, ഓപ്ഷൻ സി വാൾട്ടേരി ബോട്ടാസ് ആൻഡ് ഓപ്ഷൻ ഡി എസ്റ്റബൻ ഓക്കൺ. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി എസ്റ്റബൻ ഓക്കൺ. ഫ്രാൻസിൻ്റെ എസ്റ്റബൻ ഹോക്കറിനാണ് ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സ് 2021 ലഭിച്ചത്. ജർമ്മനിയുടെ സെബാസ്റ്റ്യൻ വെട്ടൽ രണ്ടാമതും ഗ്രേറ്റ് ബ്രിട്ടൻ്റെ ലൂയിസ് ഹാമിൽട്ടൺ മൂന്നാമതും എത്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹു ഈസ് അപ്പോയിൻറ്റഡ് ആസ് ദ ന്യൂ കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സ്? ഓപ്ഷൻ എ JPS ചൗള, ഓപ്ഷൻ ബി ഗിരാജ് പ്രസാദ് ഗുപ്ത, ഓപ്ഷൻ സി ദീപക് ദാസ് ആൻഡ് ഓപ്ഷൻ ഡി ആന്റോണി ലിയാൻസുവാല. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി ദീപക് ദാസ്. 25th കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സ് ആയിട്ടാണ് ദീപക് ദാസ് ചുമതലയേറ്റത്. ഇതിനു മുമ്പ് അദ്ദേഹം പ്രിൻസിപ്പൽ ചീഫ് കൺട്രോളർ ഓഫ് അക്കൗണ്ട്സ് ഇൻ ദ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സസ് ആയിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ ലെഫ്റ്റ് ആം ബൗളർ ഇസ്രോ ഉദാന ഹാസ് അനൗൺസ്ഡ് ഹിസ് റിട്ടയർമെൻറ്റ് ഫ്രം ഇൻ്റർനാഷണൽ ക്രിക്കറ്റ്. ഹി റെപ്രസെൻറ്റ്സ് വിച്ച് കൺട്രി?
ഓപ്ഷൻ എ പാകിസ്ഥാൻ, ഓപ്ഷൻ ബി ശ്രീലങ്ക, ഓപ്ഷൻ സി ബംഗ്ലാദേശ് ആൻഡ് ഓപ്ഷൻ ഡി ഇന്ത്യ. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ശ്രീലങ്ക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹു വാസ് റെപ്രസെൻറ്റഡ് ഇന്ത്യൻ ഡെലിഗേഷൻ ആറ്റ് G20 കൾച്ചർ മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് 2021? ഓപ്ഷൻ എ മീനാക്ഷി ലഖി, ഓപ്ഷൻ ബി ജി കിഷാൻ റെഡ്ഡി, ഓപ്ഷൻ സി ജയശങ്കർ, ഓപ്ഷൻ ഡി നിർമ്മല സീതാരാമൻ. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ മീനാക്ഷി ലഖി. മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഫോർ കൾച്ചർ ഓഫ് ഇന്ത്യ ആയ മീനാക്ഷി ലഖിയാണ് ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് G20 കൾച്ചർ മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് 2021 പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ ഓഫ് കൾച്ചർ ആരാണ്? ജി കിഷാൻ റെഡ്ഡി ആണ്. ഇറ്റലിയാണ് ഈ 2-day മീറ്റിംഗ് ഹോസ്റ്റ് ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുസ്ലിം വുമൻസ് റൈറ്റ് ഡേ ഈസ് സെലിബ്രേറ്റഡ് ഓൺ ഡാഷ്. ഓപ്ഷൻ എ July 31, ഓപ്ഷൻ ബി August 1, ഓപ്ഷൻ സി August 2 ആൻഡ് ഓപ്ഷൻ ഡി August 3. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി August 1. ട്രിപ്പിൾ തലാഖിന് എതിരായിട്ടുള്ള ലോ വന്നതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നതിന് വേണ്ടിയാണ് മുസ്ലിം വുമൻസ് ഡേ August 1 ആചരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മാൻ കൗർ പാസസ് എവേ, ഷീ വാസ് ഫേമസ് ഇൻ വിച്ച് ഫീൽഡ്? ഓപ്ഷൻ എ മ്യൂസിക്, ഓപ്ഷൻ ബി ഫിലിം, ഓപ്ഷൻ സി അത്ലറ്റിക്സ് ആൻഡ് ഓപ്ഷൻ ഡി ജേർണലിസം. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി അത്ലറ്റിക്സ്. വേൾഡ് മാസ്റ്റേഴ്സ് ഗോൾഡ് മെഡൽ വിന്നറായ മാൻകൗർ 105-ാമത്തെ വയസ്സിലാണ് അന്തരിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, LIC കാർഡ് സർവീസസ് ലിമിറ്റഡ് ഹാസ് പാർട്ട്നേർഡ് വിത്ത് വിച്ച് ബാങ്ക് ടു ലോഞ്ച് ക്രെഡിറ്റ് കാർഡ്സ് ലൂമിൻ ഇക്ലാറ്റ് ഓൺ റുപേ പ്ലാറ്റ്ഫോം? ഓപ്ഷൻ എ IDBI ബാങ്ക്, ഓപ്ഷൻ ബി SBI, ഓപ്ഷൻ സി HDFC ആൻഡ് ഓപ്ഷൻ ഡി കാനറ ബാങ്ക്. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ IDBI ബാങ്ക്. LIC കാർഡ് സർവീസസ് ലിമിറ്റഡ് IDBI ബാങ്കുമായി ചേർന്ന് റുപേ പ്ലാറ്റ്ഫോമിൽ ലൂമിൻ പ്ലാറ്റിനം ക്രെഡിറ്റ് കാർഡും ഇക്ലാറ്റ് സെലക്ട് ക്രെഡിറ്റ് കാർഡും പുറത്തിറക്കി. കാർഡുകൾ തുടക്കത്തിൽ LIC പോളിസി ഉടമകൾക്കും ഏജന്റുമാർക്കും കോർപ്പറേഷനിലെയും അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്കുമായിരിക്കും ലഭ്യമാകുക. അതിൻ്റെ കസ്റ്റമേഴ്സിന് വിപുലമായ ഒത്തിരി ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൂസ് ന്യൂ വർക്ക് ഓഫ് ഫിക്ഷൻ ഈസ് ഇൻ ആൻ ഐഡിയൽ വേൾഡ്? ഓപ്ഷൻ എ കുണൽ ബസു, ഓപ്ഷൻ ബി രാകേഷ് ഓംപ്രകാശ് മെഹ്റ, ഓപ്ഷൻ സി ഡോക്ടർ CK ഗരിയാളി ആൻഡ് ഓപ്ഷൻ ഡി അശോക് ലാവാസ. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ കുണൽ ബസു. പ്രശസ്ത നോവലിസ്റ്റായ കുണാൽ ബസുവിൻ്റെ പുതിയ കൃതിയായ ഇൻ ആൻ ഐഡിയൽ വേൾഡ് അടുത്ത വർഷം പുറത്തിറങ്ങുമെന്ന് പെൻഗ്വിൻ റാൻഡ ഹൗസ് ഇന്ത്യ പ്രഖ്യാപിച്ചു. കോളേജ്, രാഷ്ട്രീയം, കുടുംബം, കുറ്റകൃത്യം എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന ശക്തവും ദുർബലവും വേഗമേറിയതുമായ സാഹിത്യ നോവൽ എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിത്രയുമാണ് August 1, 2 തീയതികളിലെ കറണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർസ് എന്ന് പറയുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും മറ്റും ഷെയർ ചെയ്യുക. താങ്ക് യു ഓൾ.